ഡ്രൈവിംഗ് പഠിക്കാൻ ഏതാണ് ഏറ്റവും നല്ല വണ്ടി എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വണ്ടിയിലും നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കാം. ലക്ഷറി വണ്ടിയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. വലിയ വണ്ടികൾ ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ളവരാണ് പല ആളുകളും. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്കാണ് വലിയ വണ്ടി കാണുമ്പോൾ പേടിയുണ്ടാവുക. എന്തിനാണ് നിങ്ങളിങ്ങനെ വലിയ വണ്ടിയെ പേടിക്കുന്നത്? എറണാകുളത്ത് ഡ്രൈവിംഗ് ക്ലാസ് കൊടുത്ത വണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ബെൻസ് ആണ് വണ്ടി. വണ്ടിയുടെ വില ഏകദേശം 64 ലക്ഷമാണ്. ഈ വണ്ടിയിലാണ് ട്രെയിനിങ് കൊടുത്തത്. ആർട്ട് ഓഫ് ഡ്രൈവിങ്ങിൻ്റെ ട്രെയിനിങ് എറണാകുളത്ത് വെച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 9400600735. ഡ്രൈവ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് മിറർ സെറ്റിംഗ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് മിറർ സെറ്റിംഗ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ വണ്ടിയും വളരെ നിഷ്പ്രയാസം നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. പുതിയ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാമറകളും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ വളരെ ഈസിയാണ് എന്നർത്ഥം. നിങ്ങൾ വലിയ വണ്ടി കാണുമ്പോൾ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതിലെ സെറ്റിങ്സൊക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം. ചെറിയ വണ്ടി ഡ്രൈവ് ചെയ്യാനാണ് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുക. വലിയ വണ്ടിയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കുറേ കൂടി ഈസി ആവുകയാണ് ചെയ്യുന്നത്. പുതിയ ടെക്നോളജിയൊക്കെ ആയിരിക്കും ലേറ്റസ്റ്റ് വണ്ടിയിലൊക്കെ ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഡ്രൈവിങ് വളരെ എളുപ്പമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ ഒരു വണ്ടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ബെൻസ് GLC 300 ആണ്. ഈ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് വന്നിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലാണ്. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ ഇൻഡിക്കേറ്റർ ലെഫ്റ്റും റൈറ്റും നമുക്ക് ഓൺ ചെയ്യാം. കണ്ടില്ലേ? ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇനി ക്രൂസ് കൺട്രോളിൻ്റെ ബട്ടൺ വന്നിരിക്കുന്നത് ഇത് ഇവിടെയാണ്. ഇനി റൈറ്റ് സൈഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ RNDP എന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ റിവേഴ്സും ന്യൂട്രലും ഡ്രൈവ് മോഡിലേക്കൊക്കെ ആക്കുന്നത് ഇങ്ങനെ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ്. കണ്ടില്ലേ? ഇതേപോലെ നമ്മൾക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഡിഫറെൻറ്റ് മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് സ്ക്രീനിൽ വളരെ കൃത്യമായിട്ട് ഇൻസ്ട്രുമെൻ്റ് ക്ലസ്റ്ററിൽ നിങ്ങൾക്ക് കാണാനും കഴിയും. എങ്ങനെയുണ്ട് കാണുമ്പോൾ? വളരെ ഈസി ആയിട്ട് തോന്നില്ലേ? അതേപോലെ തന്നെ നമ്മുടെ പാർക്കിംഗ് ബ്രേക്കിൻ്റെ കൺട്രോൾ ഇത് ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പാഡിൽ ഷിഫ്റ്റേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതേപോലെ തന്നെ പുഷ് സ്റ്റാർട്ട് ബട്ടണാണ്. AC കൺട്രോളിൻ്റെ വെൻ്റ് ഇവിടെ കാണാം. അതേപോലെ തന്നെ നമ്മുടെ സീറ്റൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇലക്ട്രിക്കലിയാണ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. മാനുവലി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കേണ്ട കാര്യമില്ല. ഇവിടെ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് സീറ്റ് മുമ്പിലേക്കും ബാക്കിലേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുള്ള കൺട്രോൾസൊക്കെ ഇവിടെയുണ്ട്. കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ ഡോറിൻ്റെ സൈഡിലുണ്ട്. വളരെ ഈസിയാണ് കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഓരോന്ന് കാണുമ്പോൾ മനസ്സിലാവും വളരെ ഈസിയാണ് ഡ്രൈവ് ചെയ്യാനെന്ന്. ഇനി വണ്ടിയുടെ സെൻട്രൽ കൺസോൾ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഹാൻഡ് റെസ്റ്റ് ഒക്കെ കാണാം. അതേപോലെ തന്നെ ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. കണ്ടില്ലേ? ഡ്രൈവിങ് കംഫർട്ടാക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും ഈ വണ്ടിയിലുണ്ട് എന്നർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും വളരെ ഈസിയാണ്. ഞാനിപ്പോൾ ഈ വണ്ടി കുറച്ച് ദൂരം ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നമുക്കറിയാം ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പം നമുക്ക് ആക്സലറേറ്ററും ബ്രേക്കും മാത്രമേ ഓപ്പറേറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ ക്ലച്ച് പെഡൽ നിങ്ങൾക്ക് ഇവിടെ കാണുകയില്ല. ഇപ്പോൾ ഞാനിതാ വണ്ടി എടുത്ത് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് കൈ കൊണ്ട് ഞാനിപ്പോൾ ഇത് ഓപ്പറേറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ വളരെ സ്മൂത്താണ്. നമ്മൾക്ക് എന്താ പറയേണ്ടത്, ലക്ഷറി വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കംഫർട്ടായിട്ട് നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് ഓടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. വലിയ വണ്ടി ഓടിക്കാൻ വലിയ പ്രയാസമാണെന്ന് അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ വളരെ ഈസിയാണ് എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ കാണുന്ന സമയത്ത് പകച്ച് നിൽക്കേണ്ട കാര്യമില്ല. എന്നെക്കൊണ്ട് ആവൂല എന്ന് വിചാരിക്കേണ്ട. ഏത് വണ്ടിയും നമുക്ക് ഡ്രൈവ് ചെയ്യാം. ആദ്യത്തെ കുറച്ച് സമയം നമുക്കൊരു കംഫർട്ട് ഇല്ലാത്ത പോലെ തോന്നും. ഏതൊരു പുതിയ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞാലും ഒരു 10-15 മിനിറ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് ഒന്ന് സെറ്റായിട്ടില്ലല്ലോ എന്ന്. അത് തീർച്ചയായിട്ടും ഉണ്ടാവും ഒരു പുതിയ വണ്ടിയിലേക്ക് മാറുന്ന സമയത്ത്. അതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാണ് ഏറ്റവും എളുപ്പം. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് അങ്ങനെയായിരിക്കും ഫീൽ ആവും.
ഒരുപാട് ആളുകൾ എനിക്ക് ഈ ഒരു സബ്ജക്റ്റിൽ മെസ്സേജ് അയക്കാറുണ്ട്. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ വീട്ടിൽ വണ്ടിയുണ്ട് പക്ഷേ വലിയ വണ്ടിയാണ്, എനിക്കത് എടുക്കാൻ കഴിയുന്നില്ല. ഇനി ഞാനിപ്പോൾ ഡ്രൈവിംഗ് ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വണ്ടി വാങ്ങിക്കാനാണ് പോകുന്നത്, സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിക്കാൻ പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും കൂടെ പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ഏത് വണ്ടിയാണുള്ളത് ആ വണ്ടിയിൽ നിങ്ങൾ പഠിച്ചോളൂ, ആ വണ്ടിയിൽ നിങ്ങൾ പ്രാക്ടീസ് ആക്കിക്കോളൂ. ഒരു ബുദ്ധിമുട്ടുമില്ല. ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ നിങ്ങളുടെ വണ്ടിയിലെ സെറ്റിങ്സ് ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വ്ളോഗ് ചെയ്തത്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എറണാകുളത്ത് വെച്ച് ഇപ്പോൾ ഡ്രൈവിംഗ് പ്രാക്ടീസ് കൊടുത്ത വണ്ടിയാണിത്. അപ്പം ഈ വണ്ടിയിൽ പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അത് ഓടിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അത് നിങ്ങളെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക് യു. ബൈ.